എവിടെയാ ഇപ്പൊ ഇരിക്കുക? ആ, സ്ഥലം കിട്ടിപ്പോയി. System start. How to make wings? അത് ശരി, ഇങ്ങനെയാണ് വിങ്സ് ഉണ്ടാക്കുന്നേ. ഈ വീർ ഇത് എവിടേക്കാ പോയത്? അത് ശരി, നീ ഇവിടെ വന്ന് ഒളിച്ചിരിക്കുക. നിനക്ക് ഞാൻ ഇപ്പൊ കാണിച്ചു തരാം. നീ എന്തിനാണ് എന്റെ അച്ഛന്റെ കാറ് ട്രക്കിനോട് ചേർത്ത് കെട്ടിവെച്ച്? ഓ, എന്ത് കണ്ടോണ്ട് നിക്ക? വീറിനെ വേഗം രക്ഷിക്ക്. പക്ഷെ എന്തെങ്കിലും ചെയ്യുന്നതിന് മുമ്പ് ആൾക്കാർക്ക് സംശയം തോന്നാത്ത രീതി വേണം മന്ത്രവിദ്യ പുറത്തെടുക്കാൻ. എന്താ അവിടെ ഇത്ര ബഹളം? എന്തായി സംഭവിക്കുന്നത്? ഇല്ലില്ലില്ല, ഇതൊന്നും ഞാൻ ചെയ്യുന്നതല്ല. ഇതെന്റെ ശരീരം തന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും ആടുന്നതാ. ഇതൊന്നും ഞാൻ ചെയ്യുന്നതല്ല മാം. ഇത് സത്യമായിട്ട് ഞാനല്ല. വേണ്ട. തോന്നിയവാസി, എന്തായി കാണിച്ചേ? വാ പ്രിൻസിപ്പലിന്റെ അടുത്തേക്ക്. ഞാനൊന്നും ചെയ്തില്ല. അതെ വീർ, ക്ലാസ് ഒക്കെ കഴിഞ്ഞില്ലേ? ചിറകുണ്ടാക്കാനുള്ള വഴികൾ കണ്ടുപിടിച്ചോ? പറക്കാൻ പറ്റുന്ന ചിറകുകൾ ഉണ്ടാക്കുന്നത് ഇമ്പോസിബിളാ. ഇമ്പോസിബിളായ കാര്യം പോസിബിൾ ആക്കുന്നവരെയാണ് വീരനെന്ന് വിളിക്കുന്നത്. എന്റെ അഭിപ്രായത്തിൽ ജിണ്ടുവിനെ വിളിക്കുന്ന നല്ലത്. അവൻ നമ്മളെ സഹായിക്കും. നിങ്ങള് വിളിച്ച ഉടനെ ദേ ഞാൻ ഓടിയെത്തി. എന്താണ് വേണ്ടതെന്ന് ആജ്ഞാപിച്ചോളൂ. എനിക്ക് പറക്കാൻ പറ്റുന്ന ചിറകുകൾ വേണം ഇപ്പോ. അങ്ങയുടെ ആജ്ഞ നിറവേറ്റുന്നതാണ്. ഇതാ പിടിച്ചോളൂ, പറക്കാൻ പറ്റുന്ന ചിറകുകൾ. എനിക്ക് ചിറകുകൾ കിട്ടിയേ. System start. ഇപ്പൊ മനസ്സിലായി പറക്കാനുള്ള ചിറകുകൾ എങ്ങനെയാ ഉണ്ടാക്കണ്ടേന്ന്. ചുൾബുൾ, ഈ തുണിയൊന്ന് പിടിച്ചേ. അയ്യോ, എന്റെ തുണി പോയേ. സൈക്ലിംഗ് ചെയ്യുന്നത് ശരീരത്തിന് വളരെ നല്ലതാണ്. ഒന്ന് നിർത്തൂ, എന്റെ സൈക്കിൾ പോയേ. വീർ, ചുൾബുൾ പറഞ്ഞല്ലോ നീ മിന്നുവിന് കൊടുക്കുവാനായി ചിറകുകൾ ഉണ്ടാക്കുകയാണെന്ന്. മുന്നൂന്റെ മുത്തശ്ശിക്ക് വയ്യാതെ ഇരിക്കുക. മുന്നൂന് മുത്തശ്ശിയെ കാണാൻ ആഗ്രഹമുണ്ട്. പക്ഷെ അവന്റെ അച്ഛന് ഓഫീസിൽ നിന്ന് ലീവ് കിട്ടുന്നില്ല. അതുകൊണ്ട് ഞാൻ ചിറകുണ്ടാക്കി കൊടുത്ത അവനെ പറന്നുപോയി കാണാലോ. വീർ, നീ ഒരു കാര്യം എപ്പോഴും വളരെയധികം ശ്രദ്ധിക്കണം. നീ ശരിക്കും ആരാണെന്നുള്ള കാര്യം ആരും കണ്ടുപിടിക്കാൻ പാടില്ല. നീ ആരാണെന്ന് ലോകത്തിലുള്ളവരാരെങ്കിലും കണ്ടുപിടിച്ചാൽ പിന്നെ അനർത്ഥങ്ങളായിരിക്കും സംഭവിക്കുന്നത്. ശരി, അതെല്ലാം വിട്ടേക്ക്. നമുക്കിപ്പോൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാം. ഭക്ഷണ സാധനങ്ങൾ എവിടെയുണ്ടോ അവിടെയുണ്ട് ഈ ജണ്ടു ചേട്ടൻ. ഇത് വീറിനുള്ള ഭക്ഷണമാ. അല്ല ചുൾബുൾ, ഞാനെങ്ങനെ ഇവിടെ എത്തിയത്? ചുൾബുൾ, നീ എന്തായി ചെയ്തേ? നിനക്ക് അറിയാവുന്നതല്ലേ അവന്റെ തലക്ക് അടികിട്ടി അവനെല്ലാം മറക്കുമെന്ന്. ശരി, ഇവന്റെ ഓർമ്മശക്തി തിരിച്ചു കൊണ്ടുവാ. ഞാനിവിടെ ഭക്ഷണം കഴിക്കാൻ വന്നതാണല്ലോ.
ഇവിടെ എന്താ ഈ നടക്കുന്നത്? ഞാനെന്താ ഇനി വല്ല സ്വപ്നവും കാണാണോ? నేను గెలవలేను, నేను గెలవలేను. నన్నెందుకు పరిగెత్తిస్తున్నావురా? నేను గెలవలేను, నేను గెలవలేను. చుల్బుల్ వీరు నాకు మొత్తం చెప్పాడు. ఈ రేస్ మంచి పని కోసం జరుగుతుంది. నీ నమ్మకాన్ని కోల్పోకు. గుర్తుందా, తాబేలు కూడా కుందేలుతో రేసులో గెలిచింది. అయితే వెంటనే వెళ్ళి బంటిగడి గుర్రానికి చెప్పేయండి, రేసు మధ్యలో ఏదైనా చెట్టు కిందకి వెళ్ళి నిద్రపోమని. సరే, చెప్తాను. ఇక నీ మీద నమ్మకం ఉంచుకో. ఓకే వీర్, పద. నువ్వు కూడా రేస్కి సిద్ధంగా అవ్వాలి. నీ కూడా సర్వీసింగ్ చేయించాలి. నేను గెలుస్తాను, నేను గెలుస్తాను. తాతయ్య గారు, నా ఫ్రెండ్స్ అందరూ కళ్ళలు కంటున్నారు. నేను కళ్ళలు కనాలనుకుంటున్నాను, కానీ నాకు కళ్ళలెందుకు రావు? చూడు బాబు, ఒకరోజు నువ్వు కూడా కలలు కంటావు. ఖచ్చితంగా కలలు కంటావు. మమ్మీ, డాడీ. అదిగో నీ ఫ్రెండు మళ్ళీ ఏదో చూశాడు. నీ వెంట పడడం వాడిప్పుడు వదిలిపెట్టాడు. వీర్, ఎక్కడున్నావు? డాక్టర్ గారు, ఇక్కడేం జరుగుతుంది? చుల్బుల్కి ఇప్పుడు మీ గుర్రంతో రేసు జరగబోతోంది. అందుకే వాడికి టానిక్ ఇస్తున్నాను. వీడు భయంతో స్పృహ తప్పి పడిపోయాడు. అయితే భయం అంటూ ఉంటుందిగా. గుర్రానికి గాడిదతో రేసు జరగబోతోంది. చెడ్డా సార్, మీరు భలే మాయలు చేస్తుంటారు. బంటి, నువ్వు మాకు ఇది చూపించడానికి తీసుకొచ్చావా? పనంతా వదిలేసి నేను పరిగెత్తుకుంటూ వచ్చాను. చెవులు పట్టుకో, నువ్వు చెవులు పట్టుకో. కానివ్వు. నేను చూశాను, నేను నిజంగానే చూశాను నాన్న. గుడ్ మార్నింగ్ చెడ్డా అంకుల్. గుడ్ మార్నింగ్ వీర్. అంకుల్, మీకేం కాలేదుగా? అంకుల్, మీరు ముందు చూస్తూ నడపాలిగా. నువ్వే పిలిచావు, అందుకే నేను నిన్ను చూస్తూ ఉండిపోయా. ఇప్పటి నుంచి ఇంకెప్పుడు నేను వెళ్తున్నప్పుడు నన్ను పిలవద్దు, అర్థమైందా? ఓకే అంకుల్, సారీ అంకుల్, ఇంకెప్పుడు అలా పిలవను. అయ్యో, వైర్ కింద పడిపోతుంది. వద్దు. గట్టిగా పట్టుకోరా, పడిపోతుంది. నువ్వు ఎక్కువ కరెంటు త్వరగా వచ్చేలా చేయమని దేవుని కోరుకోండి. అలా చూడండి, ఆ ముందున్న వైర్ ఎలా తెగిపోయిందో తెలీదు, కానీ కరెంటు మాత్రం పోయింది. ఇవాళ సండే కదా, కరెంట్ ఆఫీస్ వాళ్ళు ఎవరూ ఫోన్ ఎత్తడం లేదు. నేను విన్నదాని ప్రకారం ఎక్కడైతే కరెంటు పోతుందో అక్కడ దొంగతనాలు జరుగుతాయంట. శుభం పలకవే, పెళ్లి సామాన్లన్నీ ఇంట్లోనే ఉన్నాయి. అబ్బా, మన దగ్గర ఒక జనరేటర్ ఉంటే బాగుండేది. మీరేం టెన్షన్ పడకండి అంకుల్, కరెంట్ వచ్చేస్తుంది. అబ్బో, వచ్చాడండి జరగబోయే భవిష్యత్తు చెప్పే పెద్ద స్వామీజీ. జై స్వామీజీ. ఇమ్లే, నువ్వేమైనా అనుకో, కానీ అక్క పెళ్లి మాత్రం ధూమ్ధామ్ గా అలాగే లైటింగ్ లోనే జరుగుతుంది. ఈతకో మహాపురుష, మాట అయితే బాగా నీచోకని కరెంట్ ఎలా తిప్పిస్తావు? ఇక చిటికేసి చింటూని పిలు, అతనే నీకు సహాయం చేయగలడు. సరిగ్గా చెప్పు చుల్బుల్. నువ్వు పిలిచావు, నేను వచ్చేసాను.
మరి విషయం ఏమిటో కూడా చెప్పు. ఇవాళ రాత్రి శాలిని అక్క పెళ్లి, కాబట్టి రాత్రంతా లైటింగ్ తో దద్దరిల్లేలా చేయాలి. ఓకే బాస్.